പി സുകുമാരന്റെ ഓട്ടോബയോഗ്രഫി സിനിമയായാൽ അത് ഏത് ജോണറിലുള്ള സിനിമയായിരിക്കും? ത്രില്ലർ ആയിരിക്കും, റൊമാൻറ്റിക് ആയിരിക്കും, സെൻസർ അവാർഡ് സിനിമ? സെൻസർ സമ്മതിക്കില്ലായിരുന്നു. വേണ്ട, അത് കുഴപ്പമാണ്. കാരണം നിങ്ങൾക്ക് അറിയാത്ത ഒരു മേഖലയുണ്ട് എൻ്റെ തലയ്ക്കകത്ത്. അപ്പോൾ ആ ചിന്തകളും അതൊക്കെ നമുക്ക് ബയോഗ്രാഫി അതായത് മെയിൻ അതായത് റിയാലിറ്റിയിൽ ചെയ്താൽ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഓഫ് കോഴ്സ് ഇൻസ്പയർഡ് ഫ്രം പി സുകുമാർസ് ബയോഗ്രാഫി എന്നിട്ട് വേണമെങ്കിൽ ചെയ്തോളൂ എൻ്റെ കാലശേഷം. ഓക്കെ. ജീവിതത്തിൽ വളരെയധികം ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ എന്തെങ്കിലും ആഗ്രഹങ്ങൾ? ഞാൻ വ്യക്തികളുടെ പേര് പറയില്ല. ഹോളിവുഡ് നടനെ ഒരു ഇടി കൊടുക്കണമെന്നുണ്ടായിരുന്നു, അത് നടന്നിട്ട്. കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. വളരെ വളരെ അടുത്ത് തന്നെ അതിനുള്ളൊരു സമയം വന്നു ചേരട്ടെ എന്ന് ആഗ്രഹിക്കാം. നല്ല കാര്യങ്ങളൊന്നും ആഗ്രഹിക്കില്ലല്ലേ, പണി തരാൻ നോക്കുക.